സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ. എല്ലാവർക്കും അഷ്ടപതി വെൽവിഷസിലേക്ക് സ്വാഗതം. നമ്മൾ പല പേരും ഈ കലിയുഗത്തിൽ ചിന്താകുഴപ്പത്തിലാണല്ലേ. പല കാര്യങ്ങളിൽ, ഓഫീസിലെ കാര്യമാവാം, വീട്ടിലെ കാര്യമാവാം, കുട്ടികളുടെ കാര്യമാവാം, പല കാര്യങ്ങളിലും നമ്മുടെ മനസ്സ് ചിന്താകുലരാണ്. ഒന്നിലും ഒരു പൂർണ്ണത വരുന്നില്ല എന്ന തോന്നൽ, അതുപോലെ നമ്മളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും നമ്മൾക്ക് മാത്രമേ ഉള്ളൂ എന്ന തോന്നൽ. അപ്പോൾ ഞാൻ ഇനി പറയാൻ പോകുന്നത് ഇതിനെ ബന്ധപ്പെട്ടാണ്. ഒരാൾ ഭഗവാനോട് എപ്പോഴും പരാതി പറയുമായിരുന്നു, എന്തിനാണ് ഭഗവാനെ ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും എനിക്ക് മാത്രം വെച്ച് തരുന്നത്? എന്തിനാണ് എൻ്റെ പേരിലെല്ലാം കൊണ്ടിടുന്നത്? ഞാൻ എന്തുമാത്രം പാപം ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇതിന് മാത്രം ഞാൻ പാപം വല്ലതും ചെയ്തിട്ടുണ്ടോ? എന്തിനാണ് ഇത്രയും ദുരിതങ്ങളും ദുഃഖങ്ങളും എനിക്ക് കൊണ്ടു തരുന്നത്? അങ്ങനെ ഭഗവാനോട് ഇദ്ദേഹം ഭയങ്കര പരാതിയായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഭഗവാൻ ഇങ്ങനെ വിചാരിച്ചു, എന്തായാലും ഇദ്ദേഹത്തിൻ്റെ കണ്ണ് തുറന്ന് കാണിച്ചു കൊടുക്കാം. അങ്ങനെ ഇദ്ദേഹം ഒരിക്കൽ ഉറങ്ങുന്ന സമയത്ത് ഭഗവാൻ ഇദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, താങ്കളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഒരു ബാഗിനകത്താക്കി അതിനെ രാധാകൃഷ്ണ ടെമ്പിളിൽ എത്തിക്കാൻ പറഞ്ഞു, രാധാകൃഷ്ണ കൾച്ചറൽ ഹാളിൽ എത്തിക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ നിന്നെ കാണും എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹം ഞെട്ടി എണീറ്റിട്ട് വിചാരിച്ചു, ഹേ ഭഗവാൻ എൻ്റെ ഡ്രീമിൽ വന്നു, എൻ്റെ സ്വപ്നത്തിൽ ഭഗവാൻ വന്ന് പറഞ്ഞിരിക്കുകയാണോ? എന്നാൽ ഭഗവാൻ പറഞ്ഞതുപോലെ ഒന്ന് ചെയ്തു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു സഞ്ചിക്കകത്ത് കംപ്ലീറ്റ് ഇദ്ദേഹത്തിൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം എടുത്ത് ഇദ്ദേഹം വീട്ടിൻ്റെ വെളിയിലിറങ്ങി, അതായത് രാധാകൃഷ്ണ ടെമ്പിളിൽ പോകാൻ വേണ്ടി. ഇദ്ദേഹം ഇറങ്ങി രാവിലെ 4:30 സമയം ഇരുട്ടാണ്. ഇദ്ദേഹം നോക്കിയപ്പോൾ ഒരുപാട് ആൾക്കാർ, ഇദ്ദേഹത്തിൻ്റെ അയൽവാസികളും പരിസരവാസികളുമായ ഒരുപാട് ആൾക്കാർ ഇറങ്ങി വരുന്നു, അതും അവരുടെ കയ്യിലും ഓരോ ബാഗുണ്ട്. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു, എന്താ ഭഗവാൻ അവർക്കും ഇതുപോലത്തെ സ്വപ്നം കൊടുത്തോ? ഭഗവാൻ അവരുടെ സ്വപ്നത്തിലും വന്ന് പറഞ്ഞിരുന്നോ? അവരും ഹാപ്പി അല്ലേ? അവർക്ക് സന്തോഷമില്ലേ? ഞാൻ കരുതിയത്, അപ്പം അദ്ദേഹം പറയുവാണ്, ഞാൻ കരുതിയത് അവർക്ക് വലിയ ബംഗ്ലാവുണ്ട്, അവർക്ക് വലിയ കാറുണ്ട്, അവർക്ക് സ്വന്തമായിട്ട് വിനോദയാത്ര പോകാൻ ബോട്ടുണ്ട്, എന്നിട്ടും അവരുടെ ബാഗ് എന്നെക്കാളും വലുതാണോ? ഇതെന്താണ്, അവരും സന്തോഷമാരല്ലേ? എന്തായാലും ടെമ്പിളിൽ പോയിട്ട് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ചെറിയ സഞ്ചിയുമായി രാധാകൃഷ്ണ കൾച്ചറൽ ഹാളിലെത്തി. അവിടെ ബാക്കി എല്ലാ നൈബേഴ്സും അദ്ദേഹത്തിൻ്റെ പരിസരവാദികളുമായ എല്ലാ ആൾക്കാരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ കയ്യിലും ഓരോ ബാഗുകളുണ്ട്, ചിലതൊക്കെ നല്ല വലുതാണ്. അപ്പോൾ ഭഗവാൻ മുകളിൽ നിന്ന് ഒരു അശരീരി കേൾപ്പിച്ചു, അവിടെ ആണികൾ അടിച്ചു തൂക്കിയിട്ടിട്ടുണ്ട്, അതിൽ ഓരോ ബാഗ് അവരുടെ ബാഗ് ഒരു ആണിയിൽ കൊണ്ട് തൂക്കിയിട്ടിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുക, അവരവരുടെ ബാഗിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ജസ്റ്റ് ഒരു സർവേ നോക്കുക, അതായത് ജസ്റ്റ് ഒന്ന് എല്ലാവരുടെയും ബാഗ് ഒന്ന് നോക്കി വെച്ചിരിക്കുക, ഏത് ബാഗിലാണോ നിങ്ങളുടെ കണ്ണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ആ ബാഗ് നിങ്ങൾ നോക്കി വെച്ചിരിക്കുക, കാരണം അടുത്ത 10 മിനിറ്റിൽ ഞാനിവിടെ കറണ്ട് പോയിപ്പിക്കും, അങ്ങനെ ആവുമ്പോൾ അവിടെ ഇരുട്ടാവും, ആ സമയം നിങ്ങൾ കണ്ടു വെച്ചിരിക്കുന്ന ബാഗിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് പോയി നിൽക്കാം, ഇറ്റ് വിൽ ബി എ ഫെയർ എക്സ്ചേഞ്ച്, അതൊരു എക്സ്ചേഞ്ച് പോലെ നിങ്ങൾക്ക് കിട്ടും, അതായത് നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം വേറൊരാൾ എടുക്കുവാണെങ്കിൽ അയാൾക്ക് പോകും, നിങ്ങൾ വേറെ ഏതെങ്കിലും ബാഗിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നാൽ ആ ദുഃഖങ്ങളും ദുരിതങ്ങളും നിങ്ങൾക്ക് കിട്ടും എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ 10 മിനിറ്റ് അവിടെ കറണ്ട് പോയി. കറണ്ട് പോയതും എല്ലാവരും എന്ത് ചെയ്തു എന്ന് നമുക്ക് നോക്കണ്ടേ. അങ്ങനെ ഭഗവാൻ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കറണ്ട് വലിപ്പിച്ചു. വന്നപ്പോൾ ഭഗവാൻ നോക്കിയപ്പോൾ എല്ലാവരും അവരവരുടെ ബാഗിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ? കാരണം അവർ മനസ്സിൽ ചിന്തിച്ചു, എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ ദുഃഖം ചുമക്കുന്നത്? അങ്ങനെ എല്ലാവരും അവരവരുടെ ബാഗ് തന്നെ, അവരവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും തന്നെ എടുത്ത് അവർ രാധാകൃഷ്ണ ടെമ്പിളിൻ്റെ വെളിയിലിറങ്ങി. മറ്റുള്ളവരുടെ ദുഃഖവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ദുഃഖം ഒന്നുമല്ല എന്ന് അദ്ദേഹം വിചാരിച്ചു. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്, ഞാൻ സന്തോഷവാനല്ല മറ്റുള്ളവരാണ് ഹാപ്പി എന്ന് കരുതുന്ന ആ ഒരു ചിന്തയാണ് ഇവിടെ ഭഗവാൻ ഡിസ്പൽ, ഇവിടെ ഭഗവാൻ അത് ആ ഒരു ചിന്തയാണ് എല്ലാവരുടെ മനസ്സിൽ നിന്നും ഭഗവാൻ നശിപ്പിച്ച് കളയുന്നത്. ഇതാണ് ഈ കഥയുടെ മോറൽ. നമ്മുടെ ദുഃഖങ്ങൾ ഭഗവാനോട് പറയുകയും നമ്മുടെ മനസ്സിലെ ദുഃഖത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ കിട്ടുന്ന സമയം കംപ്ലീറ്റ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ മനസ്സിനെ കൂടുതൽ ഭഗവാനോട് അടുപ്പിക്കാൻ കഴിയും.
അപ്പോൾ എല്ലാ പേർക്കും ഈ കഥയിലെ തത്വം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.